യെല്ലോ ഷെയ്ഡഡ് കോണിയൂറാണ്. എഗ് വെൻഡിങ് വന്നിട്ടുണ്ട്, കണ്ടാലറിയാം. ഇതെങ്ങനെ പുറത്തെടുക്കാം, മുട്ട എങ്ങനെ പുറത്തെടുക്കുക എന്നാണ് ഇവിടെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് ചെറിയ ചൂടുള്ള വെള്ളം എടുക്കുക. ഇതുപോലെ അതിൻ്റെ ഈ ഡ്രോപ്പിങ്സിൻ്റെ ഭാഗത്ത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഒലീവ് ഓയിൽ എടുക്കുക. ഇങ്ങനെ വിരലിലാക്കിയിട്ട് ജസ്റ്റ് ഇവിടെ മസാജ് ചെയ്യുക. ഈ ഏരിയയിൽ ഇതാണ് പോർഷൻ കാണാം. ഈ ഏരിയയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. മുട്ടേൻ്റെ പൊസിഷൻ കറക്റ്റ് ആക്കണം. ആദ്യം ബെൻഡായി കിടക്കുന്നുണ്ടെങ്കിൽ ലെവൽ നേരെയാക്കി വെക്കണം. അതുകൊണ്ട് നോക്കാം. ഉണ്ടാവണ്ടോ? ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് ഇതിൽ 2 മുട്ടയുണ്ട് ഇതിൽ. അതാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഡേറ്റ് തെറ്റിപ്പോയിട്ടുണ്ട്. ആദ്യത്തെ മുട്ട ബെൻഡായത് കാരണം ചെറിയ ബ്ലീഡിങ് കാണുന്നുണ്ട്. 2 മുട്ടയുണ്ട് ഇതിനകത്ത്. പോസിക്കുക. 2 മുട്ടയുണ്ട് ഇതിനകത്ത് ടോട്ടല്. അതിൽ ഒരു മുട്ട ഇപ്പോൾ നമ്മൾ എടുത്തു. ഒരു മുട്ട എടുത്തതാണ് ഈ കാണുന്നത്. ഇത് 2 മുട്ടയുണ്ട് ടോട്ടല്. നമ്മൾ നെക്സ്റ്റ് മുട്ട ഇവിടെ എടുക്കാൻ പോകുന്നത് ഇതിനെ വയറിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഒലീവ് ഓയിൽ നല്ലപോലെ തടവി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ചെറിയ ചൂടുവെള്ളം എടുത്തിട്ട് ചൂടുവെള്ളം വെച്ച് പ്രസ് ചെയ്യണം. കാരണം അതിൻ്റെ ബാക്ക് ഭാഗം വികസിക്കണമെങ്കിൽ ചൂട് വേണം. ചൂടുവെള്ളം വെച്ചിട്ട് ചൂടുവെള്ളം വെക്കുക. അതിന് ശേഷം ഒലീവ് ഓയിൽ തേക്കുക നല്ലപോലെ. ഇതിനിപ്പോൾ നിങ്ങൾക്ക് കാണാം, 2ാമത്തെ മുട്ടയും കിട്ടിയിട്ടുണ്ട്. 2 മുട്ട ഉണ്ടായിരുന്നു. ഈ മുട്ട കാണാൻ ഇതിന് ഡാമേജ് ആയിട്ടുണ്ട് മുട്ട. ഇതിന് വയറിൻ്റെ ഉള്ളിൽ 2 മുട്ട ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാം.
അപ്പോൾ അത് പൂർണ്ണമായിട്ടും രണ്ട് എഗ്ഗ് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. രണ്ട് എഗ്ഗും പോന്നു. വയറ് കാലിയായി. നിങ്ങൾക്ക് കണ്ടാലറിയാം വയറ് കാലിയായി. ബേർഡിൻ്റെ രണ്ട് എഗ്ഗും പോന്നു. നമ്മളിങ്ങനെ തിരിച്ചതിനെ കൂട്ടിലേക്ക് ഇടുകയാണ്.